ശശി തരൂർ എന്ന തീ കേരളത്തിലെ കോൺഗ്രസിൽ ആളിക്കത്തുകയാണ്. അദ്ദേഹം കേരളത്തിലെ എം പി ആണെങ്കിലും ഇത്തവണത്തെ തരൂരിന്റെ കേരള സന്ദർശനം മൊത്തത്തിൽ നേതാക്കളുടെ നെഞ്ചിരിപ്പ് കൂട്ടുകയാണ്. ഒപ്പം തന്നെ ലീഗിന്റെ തരൂരിനോടുള്ള ഇണക്കത്തെയും കൂടുതൽ പേടിയോടെയാണ് നമ്മുടെ നേതാക്കൾ നോക്കിക്കാണുന്നത്. യു ഡി എഫ് മുന്നണി കടന്നുപോയ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്ര വലിയ ആടി ഉലച്ചിലുകളിലും മുന്നണിയെ നെടുന്തൂണായി നിന്ന ഘടകകക്ഷിയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മാറി മാറി വരുന്ന കോൺഗ്രസ് നേതൃത്വത്തോട് പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും പുലർത്തി വരുന്ന അടുത്ത സൗഹൃദവും രാഷ്ട്രീയ ഐക്യവും എതിരാളികൾക്ക് എക്കാലത്ത് വലിയ രാഷ്ട്രീയ വെല്ലുവിളി കൂടി തന്നെയായിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശക്തമായ മത്സരം കാഴ്ചവെച്ച് കേരളത്തിലേക്ക് പുറപ്പെട്ട ശശി തരൂരിനെ പാണക്കാട് തറവാട്ടിലേക്ക് സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും കൈപിടിച്ചു കയറ്റുമ്പോൾ പതിവില്ലാത്തൊരു നെഞ്ചിരിപ്പാണ് ഇന്ന് കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ടായിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തോടെ ലീഗിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകളും വിടാതെ പിന്തുടരുന്ന വിവാദങ്ങളും ലീഗ് അണികൾക്കിടയിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് സംഘപരിവാർ നേതൃത്വത്തിന്റെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ കോൺഗ്രസ് നിലപാടുകൾ എടുക്കാൻ പാടുപെടുന്നത് ഒരു വിഭാഗം ലീഗ് അണികളിൽ വലിയ വിമർശനമുണ്ടാക്കുന്നുണ്ട്. ഈ ഭിന്നതകൾ അവസരമായി കണ്ട് ലീഗിനെ നിരന്തരം ഇടതുപക്ഷത്തേക്ക് ക്ഷണിക്കുന്ന സി പി എം നേതാക്കൾ യു ഡി എഫിന് ഒരു തലവേദനയായി മാറിയിട്ടുമുണ്ട്. കുഞ്ഞാലിക്കുട്ടി ഇടതുപക്ഷത്തിനോട് വെച്ച് പുലർത്തുന്ന മൃദു സമീപനത്തിനെതിരെ ഒരു വിഭാഗം ലീഗ് അണികൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ലീഗ് കോൺഗ്രസ് വിടുമെന്ന അഭ്യൂഹങ്ങളെയും സി പി എം പ്രചാരണങ്ങളെയും പാടെ തള്ളുകയാണ് ലീഗ് നേതാക്കൾ. കോൺഗ്രസിനകത്ത് നിരന്തരമായി തുടരുന്ന ഗ്രൂപ്പ് തർക്കങ്ങളിലും നേതാക്കൾ തമ്മിലുള്ള പരസ്യ പോരിലുമെല്ലാം വലിയ അതൃപ്തി ലീഗിന് നിലനിൽക്കുമ്പോഴാണ് ആർ എസ് എസ് ശാഖകൾക്ക് സംരക്ഷണം ഒരുക്കാൻ താൻ ആളെ വിട്ടിരുന്നെന്ന വിവാദ പരാമർശം എം വി ആർ അനുസ്മരണ പരിപാടിയിൽ സുധാകരൻ നടത്തിയത്. തുടർന്ന് ജവഹർലാൽ നെഹ്റു ശ്യാമപ്രസാദ് മുഖർജിയെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതടക്കം ഉന്നയിച്ച് തന്റെ പ്രസ്താവനയെ ന്യായീകരിക്കുകയും ചെയ്തതോടെ വലിയ വിമർശനത്തിന് വഴിവെച്ചു. ദേശീയതലത്തിൽ തുടർച്ചയായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും ചേക്കേറുന്നത് ലീഗിനെയും വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സി പി എം ഉൾപ്പെടുന്ന എതിരാളികൾക്ക് സുധാകരന്റെ സംഘപരിവാർ ബന്ധം ആരോപിച്ച് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കാനുള്ള ആയുധ പ്രസ്തുത പ്രസ്താവന മാറി. തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വ യോഗം ചർച്ച ചെയ്ത് തങ്ങളുടെ അതൃപ്തി യു ഡി എഫ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എം കെ മുനീർ, പി എം എ സലാം തുടങ്ങിയ ലീഗ് നേതാക്കളും പരസ്യമായി സുധാകരനെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ സുധാകരനെതിരെ നടപടി എടുക്കുന്നതിന് പകരം സംരക്ഷണം ഒരുക്കിയ കോൺഗ്രസ് നിലപാടിൽ ലീഗ് നേതൃത്വം തൃപ്തരല്ലായിരുന്നു. പാണക്കാട് കുടുംബവുമായി കുഞ്ഞാലിക്കുട്ടിയുമായി കോൺഗ്രസ് നേതാക്കൾ വെച്ചു പുലർത്തിയിരുന്ന അടുപ്പം കാത്തു സൂക്ഷിക്കാൻ കെ സുധാകരനും വി ഡി സതീശനും കഴിഞ്ഞിട്ടില്ല എന്നതും ഈ അകൽച്ചയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. കെ മുരളീധരനും എം കെ രാഘവനും നിഴൽ പോലെ തരൂരിന് കൂടെയുള്ളപ്പോൾ ഉമ്മൻചാണ്ടി വിഭാഗത്തിന്റെ പരസ്യമായ പിന്തുണ കൂടി ലഭിച്ചതോടെ തരൂർ കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമാകുമെന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി ലീഗുമായി എക്കാലത്തും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ഉമ്മൻചാണ്ടി എന്നതും ശ്രദ്ധേയമാണ്. തരൂരിന് ഉമ്മൻചാണ്ടിയുടെ പിന്തുണയുണ്ടെന്ന് കോട്ടയത്തു നിന്നുള്ള വാർത്തകൾ പറയുന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രാധാന്യം തിരിച്ചറിയുകയും കോൺഗ്രസ് ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന പുതുതലമുറയടങ്ങുന്ന ഒരു വിഭാഗവും ലീഗിലുണ്ട്. ശശി തരൂരിനെ പോലെയുള്ള ഒരു നേതാവിന്റെ വരവ് യു ഡി എഫ് മുന്നണിയിൽ ലീഗിനെ കൂടുതൽ കരുത്തരാക്കുമെന്ന പ്രതീക്ഷയിലാണ് ലീഗും. മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉറപ്പാക്കുന്നതോടെ തനിക്കെതിരെ നടക്കുന്ന പടനീക്കങ്ങളെ ഒരു പരിധിവരെ ചെറുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് തരൂരും.